രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസുന്ദഭ്യേ വജ്ജാപതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद् भागवतम की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताय गौर परमानंदे. हरि हरि बोल. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി മാംഗ്ലൂരു ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി.
ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി ചർച്ച പ്രണാമം. ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹരേ കൃഷ്ണ. ഏതാണ്? അധ്യായം 6ലേക്ക് കടന്നു അല്ലെ? 6ാമത്തെ അധ്യായത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം എന്താ കണ്ടത്? നാരദ മഹർഷിയും വ്യാസദേവനും തമ്മിലുള്ള സംഭാഷണം. അതാണ് 6ാമത്തെ അധ്യായത്തിലൂടെ കണ്ടത് അല്ലെ? പ്രണാമം. പ്രണാം മാതാജി. രാജേശ്വരി മാതാജി, ഞാൻ വിളിച്ചിരുന്നോട്ടെ മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ പറയാം. ഹരേ കൃഷ്ണ. പറഞ്ഞു വിളിച്ചിരുന്നു. ഹരേ കൃഷ്ണ. ചെയ്യാൻ നോക്കാൻ ശ്രമിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ, ഭഗവാന്റെ അനുഗ്രഹം. ഹരേ കൃഷ്ണ. അപ്പൊ നാരദനും വ്യാസദേവനും മധ്യയുള്ള സംഭാഷണമാണ് നമ്മള് ഈ ഒരു അധ്യായത്തിലൂടെ, അധ്യായം 6ലൂടെ പറയണത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട സ്കന്ധമാണ് ഭാഗവതത്തിലെ 1ാമത്തെ സ്കന്ധം. ശ്രീല പ്രഭുപാദർക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് എഴുതി തീരാൻ പറ്റുമോ? 18,000 ശ്ലോകമുള്ളതിൻ്റെ വിവർത്തനം എങ്ങനെ എഴുതി തീർക്കാൻ പറ്റും? അതായത് 70 വയസ്സോളം ആയിരുന്നു. അപ്പോൾ തനിക്ക് ഈ ശക്തിയാവേശമാണ് ഭഗവാന്റെ. പക്ഷേ ഒരു സംശയം ഉണ്ടാവും അല്ലേ? അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പം എല്ലാ കാര്യങ്ങളും 1ാമത്തെ സ്കന്ധത്തിൽ കൃത്യമായിട്ടെല്ലാം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട സ്കന്ധമാണ് എന്ത്? 1ാമത്തെ സ്കന്ധം. അത് വായിക്കാനും ചർച്ച ചെയ്യാനുള്ള ഒരു അവസരമാണ് നമ്മൾക്ക് ഇവിടെ കിട്ടിയിരിക്കണത്. അപ്പൊ ഒറ്റ ആളും മുടങ്ങാതെ നോക്കിയാൽ ഇന്ന് വളരെ കുറവാണ് നമ്മുടെ അറ്റൻഡൻസ് തന്നെ. ഒറ്റ ആളും കളയാതെ, ഒരു മഹാഭാഗ്യം കിട്ടിയത് ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് വെച്ചുകൊണ്ട് നമ്മൾ ക്ലാസ്സിൽ മുടങ്ങാതെ കയറാൻ ശ്രമിക്കുക. ഇതൊക്കെ ഏറ്റവും ഭാഗ്യമുള്ളവർക്ക് മാത്രമാണ് ഭാഗവതം ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം തന്നെ ലഭിക്കുക അല്ലെ? നമ്മളുടെ എന്താണ്, ഹൃദയം ശുദ്ധീകരിക്കുന്ന ഒരു കാര്യമാണ് ഭാഗവതത്തിലൂടെ. നമ്മ അറിയാതെ തന്നെ നമ്മളുടെ മനസ്സിലെ ശുദ്ധീകരണം നടക്കുന്ന ഒരു സംഭവമാണ് ഭാഗവതം. അതേപോലെ ഭഗവത്ഗീത. ഭഗവത്ഗീത ഭഗവാനാല് പറയപ്പെട്ടത്. അതേസമയം ഭാഗവതം എന്താണ്? ഭഗവാന്റെ കാര്യങ്ങളെ പറഞ്ഞത്. മറ്റേ ഭഗവാന്റെ വാണി, ഭഗവാൻ പറഞ്ഞ കാര്യം. ഇത് ഭഗവാനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്, ഭക്തരും എല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ് ഭാഗവതത്തിലുള്ളത്. അപ്പൊ അത്രയും പ്രാധാന്യമാണ് ഭാഗവതം ക്ലാസ്സിനുള്ളത്. പരീക്ഷിത മഹാരാജാവാണ് നമ്മൾക്ക് ഇങ്ങനെ ഭാഗവതം ഒക്കെ കിട്ടാനായിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ ലീലകളെല്ലാതും ഓരോരോ അധ്യായങ്ങളിലൂടെ 1ാമത്തെ സ്കന്ധത്തിൽ തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ 6ാമത്തെ ശ്ലോകം വരെ മനസ്സിലാക്കി ഇല്ലേ? ഇല്ല, 6ാമത്തെ ശ്ലോകം എടുക്കണ്ടു മാതാജി. എടുത്തിട്ടില്ല. 5 എടുത്തു. ഓക്കെ. 6 ശ്ലോകം 6. ഓം നമോ ഭഗവതേ വാസുദേവായ ഏകാത്മജാ മേ ജനനി യോഷിന്മൂഢാച കിം കരി മയ്യാത്മജനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. ഏകാത്മജാ മേ ജനനി. ഏകാത്മജ, ഏകപുത്രൻ മാത്രമുള്ള ഏക ആത്മജ ആണ്. ഏകാത്മജ മേ ജനനി. ജനനി മാതാവ്. മാതാവിന് ഒരു മോൻ മാത്രമായിരുന്നു. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തേക്കണം മാതാജി. ഹരേ കൃഷ്ണ. ഏകാത്മജ മേ ജനനി. അമ്മയ്ക്ക് ഒരൊറ്റ പുത്രനായിരുന്നു, മാതാവ്. യോഷിം മൂഢാച്ച കിം കരീം. യോഷിത് മൂഢ. യോഷിത് അർഗത്താസ, സ്ത്രീ ജന്മം കിട്ടിയിട്ട് അതിൽ മൂഢയാണ്. ച കിം കരി. കിം കരി ആരായിരുന്നു? ദാസിയായിരുന്നു. ഒരു ദാസി പുത്രനായിരുന്നു നാരദ മഹർഷി അല്ലെ? മയ്യാത്മജേനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. മയ്യാത്മജെ, മയ്യി എന്നാൽ, ആത്മജെ അവളുടെ സന്താനമാകിയാല് മയ്യാത്മജയ അനന്യഗതൗ. സംരക്ഷണത്തിന് മറ്റൊരു മാർഗമില്ല. ഈ മോനെ പ്രതി മാത്രമാണ് അയമ്മ ജീവിച്ചിരുന്നത്. ചക്രേ സ്നേഹാനുബന്ധനം. അങ്ങനെ സ്നേഹപാശത്താല് ബന്ധിച്ചു. ഏകാത്മജാ മേ ജനനി യോഷിം മൂഢാച കിം കരി മയ്യാത്മജേനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. മീനിങ് ഒന്ന് നോക്കാം. ഏക ആത്മജ, ഏകപുത്രൻ മാത്രമുള്ള മേ
എന്റെ ജനനി മാതാവ് യോഷിത് വർഗത്താൽ, അതായത് സ്ത്രീ വർഗത്താൽ അല്ലെ, മൂഢയായ. എന്തുകൊണ്ടാണ് അവിടെ മൂഢയായ എന്ന് പറയുന്നത് നമുക്ക് പിന്നെ നോക്കാം. കിം കരി ദാസി മയി എന്നാൽ ആത്മജേ സന്താനമാകിയാൽ. ഒരമ്മ മാത്രമുള്ളൂ. ആ അമ്മയ്ക്ക് ആ മകനെ പറ്റി മാത്രമേ ചിന്തയുള്ളൂ. അനന്യഗതൗ സംരക്ഷണത്തിന് സംരക്ഷിക്കാനോ ആരുമില്ല, അച്ഛനില്ല, ആരുമില്ലാത്ത ഒരു ദാസി പുത്രനായിരുന്ന അമ്മയും മോനും തമ്മിലുള്ള ഈ ഒരു ലോകം മാത്രമേ ആ അമ്മയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ചക്രേ അത് ചെയ്തു. സ്നേഹ അനുബന്ധനം, സ്നേഹപാശത്താൽ ബന്ധിച്ചു. അതാണ് ആ യോഗീശ്വരന്മാരൊക്കെ പോയപ്പോള് അവരുടെ കൂടെ പോണെന്ന് ഈ നാരദ ആ കൊച്ചുകുട്ടിക്ക്, 5 വയസ്സായ കുട്ടിക്ക് അവരുടെ കൂടെ പോയാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് പോയില്ല? അമ്മ ഒറ്റയ്ക്കുള്ളൂ. ആ അമ്മയ്ക്ക് മകൻ മാത്രമുള്ളൂ. അതുകൊണ്ട് സ്നേഹപാശത്താൽ ബന്ധിച്ചു എന്ന് വെച്ചാൽ എന്താ? സ്നേഹമാകുന്ന കയറ് കൊണ്ട് ബന്ധിച്ചിട്ടിരിക്കണം. അമ്മേനെ വിട്ടു പോകാനായിട്ട് സാധിക്കില്ല. അത് നമ്മുടെ ഭൗതികതയിലുള്ള ധർമ്മമാണ്, കർമ്മമാണ്. അപ്പൊ അതുകൊണ്ട് അമ്മേനെ വിട്ട് പോകാൻ പറ്റില്ല. പക്ഷെ അമ്മ എങ്ങനെയുള്ളതായിരുന്നു? യോഷിമൂഢ എന്ന് വെച്ചാൽ എന്താ? മൂഢ എന്ന് വെച്ചാല് വേറൊന്നും ചിന്തില്ല, ഭഗവാനെ കുറിച്ച് പോലും ചിന്തില്ല. ആരെ പറ്റി മാത്രം? ഈ മകനെ കുറിച്ച് മാത്രം ചിന്തയുള്ളൂ. അതുകൊണ്ടാണ് അവിടെ മൂഢ എന്ന് പറയുന്നത്. ശരിക്കും ഭഗവാന് നമ്മള് ഇത്രയും നാള് മൂഢസ്വർഗത്തിലായിരുന്നു അല്ലെ. നമ്മള് ഓരോരുത്തര് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കിടന്ന് പെടാപ്പാട് വരും. പക്ഷെ അവർക്ക് ഒറ്റ സന്തോഷം കിട്ടില്ല, നമ്മൾ വിഷമിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യും. അതേസമയം ഇപ്പൊ കുറച്ച് സമയമൊക്കെ നമ്മൾ ഭഗവാന് വേണ്ടി നീക്കി വെക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ മൂഢന്മാരല്ലാതെയായി തീർന്നു. അതേവരെ നമ്മളും ഈ ഗതിയായിരുന്നു, മൂഢന്മാര് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ മൂഢ എന്ന് പറയുന്നത്. മൂഢയായ, വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കാതെ, ഭഗവാനെ പറ്റി ചിന്തിക്കാതെ മറ്റുള്ളവരുടെ സന്തോഷത്തിനെ മാത്രം ചിന്തിക്കുന്നവർക്ക് എന്നവരെങ്ങനെയുള്ളവരാണ്? മൂഢന്മാരാണ്. അതാണ് ഇവിടെ മൂഢയായ. ഏകാത്മജാമേ ജനനി യോഷിൻ മൂഢാച്ച കിം കരി. ദാസി എന്നുള്ളതിനുള്ള വേട് ഏതാണ്? വാക്കേതാണ്? കിം കരി. ദാസിയായിരുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി സേവ ചെയ്യല്. ദാസി എന്ന് പറയുമ്പോ തന്നെ അന്യർക്ക് വേണ്ടി സേവ ചെയ്യുന്നവരെയാണ് ദാസി എന്ന് പറയുക. അപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തില്ല. വീട്ടിൽ ആ പണിയൊക്കെ കഴിഞ്ഞ് വന്നാല് പിന്നെ മകനെ പറ്റുള്ള, മകന് വേണ്ടിയിട്ടാണ് ഈ ദാസിപ്പണി പോലും ചെയ്യുന്നത്. അങ്ങനെ ആ അമ്മ ആ മകനെ സ്നേഹപാശത്താൽ ബന്ധിച്ചു. ശ്ലോകം ഒന്ന് വായിക്കാം, എളുപ്പമാണ്. ഏകാത്മജാമേ ജനനി യോഷിം മൂഢാച കിം കരി. മയ്യാത്മജേനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. ഏകാത്മജാമേ ജനനി യോഷിൻ മൂഢാച കിം കരി. മയ്യാത്മജേനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. ഹരേ കൃഷ്ണ. തനുമാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാത്മജാ മേ ജനനീ യോഷിന്മൂഢാച കിം കരി. മയ്യാത്മജേനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജേശ്വരി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാത്മജാ മേ ജനനീ യോഷിമൂഢാച കിങ്കരി. മയ്യാത്മജേ അനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരു സാധാരണ സ്ത്രീ മാത്രമല്ല, പരിചാരികയും കൂടിയായ എൻ്റെ മാതാവിൻ്റെ ഏകപുത്രനാകയാൽ അവർക്ക് സംരക്ഷണത്തിന് ഞാനൊഴികെ മറ്റൊരു വഴിയുമില്ലായിരുന്നു. ആകയാൽ അവർ സ്നേഹപാശത്താൽ എന്നെ ബന്ധിച്ചു.
നമ്മൾ ആ അർത്ഥത്തിൽ വായിച്ചപ്പോൾ കിട്ടിയ അതേ മീനിങ് തന്നെ. ഒരു സാധാരണ സ്ത്രീ മാത്രമല്ല, പരിചാരികയും കൂടെയായിരുന്നു. വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ല. മറ്റുള്ളവരെ പരിചരിക്കല് അത് മാതാവിന്റെ ഏകപുത്രനാണ്. അപ്പൊ എൻ്റെ അമ്മ ഒരു ദാസിയായിരുന്നു. അവർക്ക് സംരക്ഷണത്തിന് ഞാനൊഴികെ മറ്റൊരു വഴിയുമില്ലായിരുന്നു. ആകയാൽ അവർ സ്നേഹപാശത്താൽ എന്നെ ബന്ധിച്ചു. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. സാ സ്വതന്ത്രാന കൽപ്പാസിദ് യോഗക്ഷേമം മമേശ്ചതി ഈശസ്യ ഹി വശേ ലോകോ യോഷാദാരുമയീ യഥാ. സാ സ്വതന്ത്രാന കൽപ്പാസിദ്യോഗക്ഷേമം മമേച്ഛതി ഈശസ്യ ഹി വശേ ലോകോ യോഷാദാരുമയീ തഥാ. സാ സ്വതന്ത്രത സാ സ്വതന്ത്ര, സാ അസ്വതന്ത്ര. സാ സ്വതന്ത്ര ഒരുമിച്ച് പറയുമ്പോൾ സാ സ്വതന്ത്ര, വിട്ട് വരുമ്പോൾ സാ അസ്വതന്ത്ര. അവർ അത്രയും അസ്വതന്ത്ര ആശ്രിതയായിരുന്നു. ന കൽപ്പാസി ഇത് യോഗക്ഷേമം മമേച്ഛതി. എന്തായിരുന്നു? കഴിവുള്ള എല്ലാതും ഈ കുട്ടിയുടെ പരിപാലനം മാത്രമായിരുന്നു അവരുടെ ചിന്ത. എൻ്റെ ഈശസ്യ ഹി വശേ ലോകോ യോഷ ദാരുമയീ യഥാ. ഈശസ്യ ഈശ്വരേച്ചിയുടെ അങ്ങനെ വേണ്ടി വശനിയന്ത്രണത്തിലായിക്കൊണ്ട് ലോകോ യോഷ ഒരു കളിപ്പാവ പോലെ, ദാരുമയി അതായത് മരത്തിൽ നിർമ്മിച്ച ഒരു കളിപ്പാവയെ പോലെ നേരം വെളുക്കുക, എഴുന്നേൽക്കുക, മറ്റുള്ളവരുടെ ജോലി ചെയ്യുക, വരിക, മകനെ നോക്കുക. ഇത് മാത്രം ഒരു മരപ്പാവ, ഒരു കളിപ്പാവ എങ്ങനെയാ ചെയ്തുകൊണ്ടിരിക്കണത് അതുപോലെ ഇങ്ങനെ ഓരോ ദിവസവും കഴിച്ചുകൊണ്ടേയിരിക്കണം. വേറെ ഒന്നിനെ കുറിച്ചും ചിന്തില്ല. ഈ മകനെ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് ദാസ്യവേലയും എടുത്തുകൊണ്ട് അവര് നേരം ജീവിതം കഴിച്ചു കൂട്ടാണ് ചെയ്തിരുന്നത്. സാ സ്വതന്ത്രാന കൽപ്പാസിദ് യോഗക്ഷേമം മമേച്ഛതി. മമ ഇച്ഛതി മമേച്ഛതി ഈശസ്യ ഹി വശേ ലോകോ യോഷാദാരുമയീ യഥാ. മീനിങ് നോക്കാം. സാ അവൾ അസ്വതന്ത്ര ആശ്രിതയായിരുന്നു, മറ്റുള്ളവരുടെ പരിചാരകയായിരുന്നു. ന ഇല്ല. കൽപ്പ കഴിവുള്ള. കൽപ്പ ആസീദ് യോഗക്ഷേമം പരിപാലനം. കൽപ്പാസിദ്യോഗക്ഷേമം കൽപ്പ ആസീദ് യോഗക്ഷേമം. കൽപ്പ ആസീദ് യോഗക്ഷേമം. അതാണ് ആ 3 വാക്ക്. മമേച്ഛതി മമ എന്റെ, ഇച്ഛതി എങ്കിലും, ഈശസ്യ ഈശ്വര ഇച്ഛയുടെ, ഈശ്വരേച്ഛയുടെ ഹി വേണ്ടി വശേ നിയന്ത്രണമായി ലോകം യോഷ കളിപ്പാവ. എങ്ങനെയുള്ള കളിപ്പാവ? ദാരുമയി മരത്തിൽ നിർമ്മിച്ച. യഥാ ഒരു മരത്തിൽ നിർമ്മിച്ച കളിപ്പാവ എങ്ങനെയാണോ നേരം ഓരോന്ന് സ്വിച്ചിട്ടാല് ഓരോരോ പണി ചെയ്യണത് അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ദാസിപ്പണി ചെയ്ത് അത് മകന് വേണ്ടിയിട്ട്, മകനെ പരിപാലിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്ത് ഓരോ ദിവസവും വെറും ഒരു മരത്തിന്റെ പാവ എങ്ങനെയാണോ ഇത് ചെയ്യണം അതുപോലെ ജീവിതം തള്ളി നീക്കി എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. സാ സ്വതന്ത്രാന കൽപ്പാസിദ്യോഗക്ഷേമം മമേച്ഛതി ഈശസ്യ ഹി വശേ ലോകോ യോഷാദാരുമയീ യഥാ. രണ്ടുപേര് വായിച്ചോളൂ. പ്രസന്ന മാതാജി വായിച്ചോളൂ. കൽപ്പാസിദ്യോഗക്ഷേമം മമേച്ഛതി ഈശസ്യ ഹി വശേ ലോകോ യോഷാദാരുമയീ യഥാ. ഹരേ കൃഷ്ണ മാതാജി. വിജയേശ്വരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വാസ്വതന്ത്രാന കൽപ്പാസീത് യോഗക്ഷേമം മമേച്ഛതി. അവിടെ നിർത്തിയിട്ട് ദ്യോഗം എടുക്കരുത് മാതാജി. സാസ്വതന്ത്രാന കൽപ്പാസിദ്യോഗക്ഷേമം അതൊരുമിച്ച്, അല്ലെന്നുണ്ടെ കൽപ്പാസിദ് യോഗക്ഷേമം.
ഞാൻ യോഗക്ഷേമം എന്നാ വായിച്ചത് മാതാജി. ഓക്കെ കേട്ടില്ല. സ്വതന്ത്രന കൽപ്പാസീത് യോഗക്ഷേമമേച്ചതി ഈശസ്യ ഹി വശേ ലോകോ യോഷാദാരുമയീ യഥാ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. വിവർത്തനം ശ്രീ പ്രഭുവാദിക്ക് ജയ്. ശരിയായ രീതിയിൽ എന്നെ പരിപാലിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നു എങ്കിലും അസ്വതന്ത്രമായ അവർക്ക് എനിക്ക് വേണ്ടി യാതൊന്നും ചെയ്യുവാൻ കഴിഞ്ഞിരുന്നില്ല. ശരിയായ ലക്ഷ്യത്തിലേക്ക് മകനെത്തിക്കണം എന്നുള്ളൊരു ചിന്തയും ഒരു ജ്ഞാനവും ഒന്നും അവർക്കുണ്ടായിരുന്നില്ല. ശരിയായിട്ട് പരിപാലിക്കാൻ എങ്ങനെയാണ് ഒരു കുട്ടീനെ പരിപാലിക്കേണ്ടത്, ആ ഒരു ചിന്ത ഒന്നും അജ്ഞാനം കൊണ്ട് അവർക്കുണ്ടായിരുന്നില്ല. ലോകം പരമപുരുഷ ഭഗവാന്റെ പരിപൂർണ നിയന്ത്രണത്തിലാണ്. ആകയാൽ ഏവരും പാവകളിക്കാരൻ്റെ കൈകളിലെ മരപ്പാവ പോലെയാണ്. നമ്മൾ വിചാരിക്കുന്നതല്ല നടക്കുക. എന്താണോ ഭഗവാൻ നമ്മളെ കൊണ്ട് ഇങ്ങനെ ഓരോ ലീലകൾ ആടാനായിട്ട് പാവകളിക്കാരൻ്റെ കൈകളിലെ മരപ്പാവയെ പോലെ ഇങ്ങനെ ഓരോരോ ബന്ധനത്തിൽ ഇങ്ങനെ പെടുത്തിക്കൊണ്ടേയിരിക്കണം. ഈ ഭൗതിക ലോകം തന്നെ ഭഗവാന്റെ ഒരു മായാശക്തിയിലുള്ളതാണ്, ബാഹ്യശക്തി. അപ്പൊ ഭഗവാന്റെ ഇച്ഛ, പരിപൂർണ നിയന്ത്രണം ഭഗവാനാണ്. ആകയാൽ ഏവരും പാവകളിക്കാരൻ്റെ കൈകളിലെ മരപ്പാവയെ പോലെയാണ്. ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ച തദ്ബ്രഹ്മകുലേ ഊഷ്യേവാംസ്തദുപേക്ഷയാ ദിഗ്ദേശകാലാവ്യുത്പന്നോ ബാലക പഞ്ചഹായന. അഹം ച തദ്ബ്രഹ്മകുലേ, ബ്രാഹ്മണ പാഠശാലയിലാണ് പഠനം നടത്തിയിരുന്നത്. ഊഷ്യവാംസ്തദുപേക്ഷയ, ഊഷ്യവാൻ അങ്ങനെ ജീവിച്ചു, ഉപേക്ഷയ ആശ്രിതനായിട്ട്. ദിഗ്ദേശകാല ഉത്പന്നോ, യാതൊരു അനുഭവമില്ലാത്ത കാലത്തിനെ കുറിച്ചും ഒന്നിനെക്കുറിച്ചും ഒരു പുറമേയുള്ള ലോകത്തിനെ കുറിച്ചൊന്നും ചിന്തയില്ലാതെ ബാലക പഞ്ചഹായന. എത്ര വയസ്സായി? 5 വയസ്സ്. ഹായന എന്ന് വെച്ചാല് പ്രായം. 5 വയസ്സുള്ള ബ്രാഹ്മണ കുലത്തില് ബ്രാഹ്മണ പാഠശാലയിൽ പഠിച്ചുകൊണ്ട് ഇങ്ങനെ കാലത്തിനനുസരിച്ച് ജീവിച്ചു പോന്നു. അഹം ച തദ്ബ്രഹ്മകുലേ ഊഷ്യവാംസ്തദുപേക്ഷയ ദിഗ്ദേശകാലാവുത്പന്നോ ബാലക പഞ്ചഹായന. അഹം ഞാൻ ച തത്ത് തത് ബ്രഹ്മകുലേ, ബ്രാഹ്മണ പാഠശാലയിൽ, ബ്രാഹ്മണ പാഠശാലയിൽ ഊഷിവാൻ ജീവിച്ചു. തത് ഉപേക്ഷയ ആശ്രിതനായി, അമ്മയുടെ ആശ്രയത്തിൽ തന്നെ. ദേശങ്ങളും കാല അവ്യുത്പന്ന, യാതൊരു അനുഭവമില്ലാത്ത ബാലകാഹ പഞ്ച വയസ്സെന്നുള്ളതിന് ഏത് വാക്കാ? വയസ്സലെ പ്രായം. അങ്ങനെ 5 വയസ്സുള്ള കുട്ടി അമ്മയുടെ ആശ്രിതനായിട്ട് ഇങ്ങനെ ജീവിച്ചു കാലത്തിനനുസരിച്ച്. വിവർത്തനം ശ്രീ പ്രഭാതിക്ക് ജയ്. അതിനു മുമ്പ് വായിച്ചില്ലല്ലോ. ഇന്ദിര മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ച തദ്ബ്രഹ്മകുലേ ഊഷിവാംസ്തുപേക്ഷയാ ദിഗ്ദേശകാലവ്യുത്പന്നോ ബാലകാ പഞ്ചഹായനഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 108 ഹരേ കൃഷ്ണ മാതാജി. ഗീത നായിഡു മാതാജി വായിച്ചോളൂ. അഹം ച തദ്ബ്രഹ്മകുലേ ഓം ശിവാസ്തുപേക്ഷയാ ദിഗ്ദേശകാലാവ്യുത്പന്നോ ബാലക പഞ്ചഹായനഃ. ഹരേ കൃഷ്ണ. പ്രഭു വായിച്ചോളൂ. പ്രഭുല്ലേ. അഹം ച തത് ബ്രഹ്മകുലേ ഊഷിവാംസത രൂപക്ഷയാ ദിഗ്ദേശകാലാവിത്പന്നോ ബാലക പഞ്ചഹായനഃ. ഹരേ കൃഷ്ണ മാതാജി. ബ്രഹ്മകുലേ ഊഷിവാംസ്തദുപേക്ഷയാ
വിശേഷകാലാവുത്പന്നോ ബാലക പഞ്ചഹായനഃ. ശ്രീകൃഷ്ണ വിവർത്തനം ശ്രീല പ്രഭുവാദിക്ക് ജയ്. ഞാൻ 5 വയസ്സ് മാത്രം പ്രായമുള്ള ബാലകനായിരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണ പാഠശാലയിലാണ് ജീവിച്ചു പോന്നത്. മാതാവിന്റെ സ്നേഹത്തെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന എനിക്ക് വിഭിന്ന ദേശങ്ങളെക്കുറിച്ച് യാതൊരു പരിജ്ഞാനവും ഉണ്ടായിരുന്നില്ല. പുറമെ പോവാനോ ഒന്നിനെ പറ്റിയും ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല, ഒരു അറിവും ഉണ്ടായിരുന്നില്ല. പിന്നെ 5 വയസ്സേ ആയിട്ടുള്ളൂ. വിഭിന്ന ദേശങ്ങളെ, ഓരോ സ്ഥലങ്ങളെ കുറിച്ച് ഒരിക്കലും അവര് പോയിട്ടില്ല. അമ്മ ജോലിക്ക് പോകും, വരും, മോനെ പരിപാലിച്ചുകൊണ്ട് അങ്ങനെ ദിവസങ്ങള് കഴിച്ചു പോകുകയായിരുന്നു. ശ്ലോകം 9. ഏകദാ നിർഗതാം ഗേഹാ ദുഹന്തി നിശികാം പതി സർപ്പോ ദശപദാ സ്പൃഷ്ട കൃപണാം കാലചോദിതഃ. ഏകദാ നിർഗതാം ഗേഹാത് ദുഹന്തീം ദേഹാത് ദുഹന്തീം അല്ല ഗേഹാത് ദുഹന്തീം ഗേഹാത് അവിടുന്ന് ദുഹന്തീം നിശികാം പതിഹി പതി സർപ്പോ അദശത് പദ സർപ്പം അദശത് പദ പാദത്തിൽ സ്പൃഷ്ട അപ്രകാരം കൃപണാം കാലചോദിത കാലത്താൽ സ്വാധീനിക്കപ്പെട്ട് എന്ത് സംഭവിച്ചു? അല്ല മനസ്സിലായ? മനസ്സിലായി. ഒരു ദിവസം പശുവിനെ കറക്കാൻ പോയപ്പോ സർപ്പദംശനമേറ്റു അമ്മയ്ക്ക് കാലില്. അതെ ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്രയം. അങ്ങനെ ഭഗവാന്റെ കാരുണ്യമായിട്ടാണ് നാരദ മഹർഷി അതെടുത്തത്. അതാണ് അതിനു മുമ്പ് സ്നേഹപാശത്താൽ ബന്ധിച്ചു. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും പറ്റാതെ ഓരോരുത്തർക്കും ഓരോ ജന്മ ലക്ഷ്യങ്ങൾ ഉണ്ടാവും അല്ലെ. ഭഗവാൻ അതിങ്ങനെ കൃത്യസമയത്ത് അതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുപോലെ ഒരിക്കൽ ഒരു രാത്രിയിൽ എൻ്റെ പാവം മാതാവ് പശുവിനെ കറക്കാനായി പുറത്തിറങ്ങിയപ്പോൾ പരമമായ കാലത്തിന്റെ പ്രഭാവത്താൽ അവരുടെ കാലിൽ സർപ്പദംശനമേറ്റു. ഏകദാ ഒരിക്കൽ നിർഗതാം ദൂരെ പോയപ്പോൾ ഗേഹാദ് നിന്നും ദുഹന്തീം അതായത് മറ്റുള്ളവരുടെ പരിചാരികയായിരുന്നു അല്ലെ, ദാസിയായിരുന്നു. അപ്പൊ മറ്റുള്ളവരുടെ വീട്ടില് വെളുപ്പിന് തന്നെ തുടങ്ങും അല്ലെ. അങ്ങനെ പോയിരിക്കുമ്പോള് നിശി രാത്രിയിൽ ഗാം ഗോവ് എന്ന് വെച്ചാൽ എന്താ? പശു. പദ്ധി മധ്യേ രാത്രി നേരം വെളുത്തിട്ടില്ല, അതിനു മുമ്പ് പശുവിനെ കറക്കാൻ പോണ സമയത്ത് സർപ്പം അദശത് സർപ്പം കടിച്ചു. പദ എവിടെയാണ്? കാലില് കടിച്ചു. സ്പൃഷ്ട ദംശിക്കപ്പെട്ട കൃപണാം പാവസ്ത്രീ. അമ്മ എങ്ങനെയുള്ളതായിരുന്നു? ഒരു പാവ സ്ത്രീ, വേറെ ഒന്നിനെ പറ്റിയും ചിന്തയില്ലാതെ ജോലി ഇത് തന്നെ മകന് സംരക്ഷിക്കണം, അത് മാത്രം ചിന്തയായിട്ടുള്ള ആ കൃപണാം പാവം സ്ത്രീ കാലാചോദിതാഹ കാലത്തിന്റെ പ്രഭാവത്തില് എന്ത് നമ്മൾക്ക് വരണം എന്നുണ്ടെങ്കില് ആ സമയം നമ്മള് അലാമൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങും അല്ലെ. നേരം വിളിക്കുമ്പോൾ എഴുന്നേൽക്കുന്ന വല്ലൊരു ഇതുകൊണ്ടാ. പക്ഷെ നമ്മുടെ ഉള്ളിൽ എന്താണ്? അലാം വെച്ച് നമ്മളെ അലാമൊക്കെ കേട്ട് എഴുന്നേറ്റ് അങ്ങനെയുള്ള ചിന്തയിലാണ്, നാളത്തെ പറ്റി ചിന്തയാണ്. പക്ഷെ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പൊ എന്നിട്ടും നമ്മുടെ വിശ്വാസം നാളെ നേരെ വൈകി പോവരുത്, എണീക്കണം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ കിടന്നുറങ്ങുക അല്ലെ. ആ കിടന്നുറങ്ങുന്ന സമയത്ത് നമുക്ക് ഒരു ചിന്തയില്ല, നമ്മൾ ഈ ലോകത്തേ അല്ല. ആ സമയത്ത് നമ്മൾ മരിച്ചു കിടക്കണ പോലെയാണ്. പിന്നെ നേരം വെളുക്കുമ്പോഴാണ് ഭഗവാൻ നമ്മളെ വിളിച്ചുണർത്തുക. അപ്പൊ നമ്മൾക്കൊരു ഇത് കിട്ടാണ്. അപ്പൊ ഒന്ന് ആലോചിച്ചേക്ക്, ഞാൻ വിചാരിക്കും അങ്ങനെ അങ്ങോട്ട് പോയി കിട്ടണമെങ്കിൽ എത്ര സുഖമെന്ന് വിചാരിക്കും അല്ലെ. കൃപണാം പാവ സ്ത്രീ കാലചോദിത പരമമായ കാലത്താൽ സ്വാധീനിക്കപ്പെട്ട് വിവർത്തനം. അപ്പൊ ഇത് വായിച്ച വല്ലരും ഇല്ലല്ലോ. ഏകദാ നിർഗതാംഗേഹ ദുഹന്തി നിശികാം പതി
ഏകദാ ഏകതാം നിർഗതാം സത്പോദശത്പദാ സ്പൃഷ്ട കൃപണാം കാലചോദിതഃ കൃപണാം കാലചോദിതഃ. ഇനി ആരാ വായിക്കാനുള്ളത്? വായിക്കട്ടെ. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദാ നിർഗദാം ഗേഹാദിം നിശികാംപതി സർപ്പോദശ കൃപണാം കാലചോദിതഃ. ഹരേ കൃഷ്ണ. താങ്ക് യു. പങ്കജാക്ഷി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദാ നിർഗദാം ഗേഹാദുഹന്തിം നിശികാംപതി സർപ്പോ അദശത്പദാം സ്പൃഷ്ടാ കൃപണാം കലാചോദിതഃ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം ഭാവാർത്ഥം ശല്യപ്രഭാതിക്ക് ജയ്. ഒരിക്കൽ ഒരു രാത്രിയിൽ എൻ്റെ പാവം മാതാവ് പശുവിനെ കറക്കാനായി പുറത്തിറങ്ങിയപ്പോൾ പരമമായ കാലത്തിന്റെ പ്രഭാവത്താൽ അവരുടെ കാലിൽ സർപ്പദംശനമേറ്റു. ഭാവാർത്ഥം ഭഗവത് സമീപത്തേക്ക് ഒരു ആത്മാർത്ഥതയുള്ള ആത്മാവിനെ വലിച്ചടിപ്പിക്കുന്ന മാർഗമാണിത്. ആരാണ്? ഏത് ആത്മാവിനെയാണ് ഇവിടെ പറയുന്നത്? മരിച്ച അമ്മേനെയാണോ? ആണോ? ബാലന്റെ ആത്മാവിനെ. എവിടേക്ക്? ഭഗവത് സമീപത്തേക്ക്. ആകെ ഒരു ബന്ധനം ആരായിരുന്നു? അമ്മയായിരുന്നു. ആ അമ്മേനെ പെട്ടെന്ന് തന്നെ ഭഗവാൻ അങ്ങോട്ട് മാറ്റി. അപ്പൊ ഭഗവത് സമീപത്തേക്ക് ഈ കുട്ടിക്ക് എന്ത് കിട്ടി? ആത്മജ്ഞാനം കിട്ടിയ കുട്ടിയാണ് അല്ലെ? അപ്പൊ ലക്ഷ്യങ്ങളുള്ള കുട്ടിയാണ്. അപ്പൊ എന്താണ്? ഭഗവത് സമീപത്തേക്ക് ഒരു ആത്മാർത്ഥതയുള്ള ആത്മാവിനെ വലിച്ചടിപ്പിക്കുന്ന മാർഗമാണിത്. വാത്സല്യനിധിയായ മാതാവ് മാത്രമേ ആ പാവം ബാലനെ സംരക്ഷിക്കാനായി ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ തന്നെയോ ഭഗവത് കൃപയിൽ പരിപൂർണമായി അവനെ പ്രതിഷ്ഠിക്കാനായി ഭഗവാന്റെ പരമേച്ഛയാൽ അവന്റെ ജനനി ലോകത്തിൽ നിന്നും മറയ്ക്കപ്പെട്ടു. അമ്മയെ ആ ബന്ധനത്തിൽ നിന്ന് അവനെ മാറ്റി അമ്മയെ ഈ ലോകത്തിൽ നിന്ന് മറയ്ക്കപ്പെട്ടു. എന്ന് വെച്ചാൽ എന്താ? അമ്മ മരിച്ചുപോയി. അപ്പൊ ആര് മാത്രായി? ഈ കുട്ടി മാത്രായി. പക്ഷെ അവന് അതിനു മുമ്പേ തന്നെ ആ ചാതുർമാസ്യത്തിൽ വന്നിരുന്ന യോഗികളിൽ നിന്ന് ആത്മജ്ഞാനം ലഭിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് വെറുതെ ആ അമ്മയുടെ കാര്യോർത്ത് ദുഃഖിക്കാതെ അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് നാരദ മഹർഷി ഏറ്റെടുത്തത്. കഴിഞ്ഞ ജന്മത്തില് ഭഗവത് സമീപത്തിലേക്ക് ഒരു ആത്മാവിനെ വലിച്ചെടുപ്പിക്കുന്ന മാർഗമാണിത്. ഒരു പ്രാവശ്യം ഭഗവാനും അർജുനും കൂടി ഇങ്ങനെ പോകുമ്പോൾ ഒരു വീട്ടിൽ ചെന്നു. ആ വീട്ടില് ഒരു പ്രായമായ ഒരു അമ്മ ഉണ്ടായിരുന്നു. ആ അമ്മ വേഗം ഇവരെ കണ്ട വഴിക്ക് വേഗം പാലൊക്കെ കറന്ന് പശുവിൻ്റെ പാലൊക്കെ കൊടുത്തു. അപ്പോൾ ഇങ്ങോട്ട് പാലൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ഇവർ തിരിച്ചു പോന്നപ്പോൾ അർജുനൻ ചോദിച്ചു, എന്താ അമ്മയ്ക്കൊന്ന് വരം കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞു. പറഞ്ഞു വല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ എന്താ കൊടുത്തേന്ന് ചോദിച്ചപ്പോ ആ പശു വേഗം ചത്തു പോട്ടെ എന്ന് വരം കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ച്, അയ്യോ ഇത്രയും കഷ്ടപ്പെട്ട അമ്മ പാലൊക്കെ കറന്ന് തന്നിട്ട് അത് ചത്തു പോട്ടെ എന്ന് പറയുകയെന്ന് ചോദിച്ചു. അപ്പൊ എന്താ കാര്യം? ആ പശു മാത്രമാണ് ആ അമ്മയ്ക്ക് ബന്ധനമായിട്ടുള്ളത്. അപ്പൊ അത് പോയി കഴിഞ്ഞാൽ എന്താവും? ഭഗവാനിലേക്ക് അടുക്കും എന്നുള്ളത് മനസ്സിലാവും. അതുകൊണ്ടാണ് ഭഗവാനായി ഒരു അനുഗ്രഹം കൊടുത്തത്. അപ്പൊ അതുപോലെയാണ് എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. നമ്മള് എല്ലാം കണക്ക് കൂട്ടി റെഡിയാക്കി ഓരോരോ രൂപ എടുത്ത് ബാങ്കിലിട്ട് വെക്കാന്ന് മാത്രമേ അത് യൂസ് ചെയ്യുന്നത് ആരായിരിക്കും? ഇരിക്കും അല്ലെ? ചിലപ്പോ ഇങ്ങനെ അത് ആർക്കും ഉപയോഗമില്ലാതെ പോവുകയും ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ചൊക്കെ ഭഗവാന്റെ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുക. നമ്മൾക്ക് അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ബാങ്ക് ബാലൻസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയത് ഈ സേവ മാത്രമാണ്. ഭഗവാന്റെ സേവ മാത്രമായിരിക്കും. ഹരേ കൃഷ്ണ. ഭഗവത് സമീപത്തേക്ക് പോണം. അപ്പൊ ആത്മാർത്ഥതയായിട്ട് നമ്മൾ പോവുകയും വേണം. ശ്ലോകം 10. തദാ തദഹമീശസ്യ ഭക്താനാശമഭീപ്സദഃ അനുഗ്രഹം മന്യമാന പ്രാദിഷ്ടം ദിശമുത്തരാം.
തഥാ തദഹമീശസ്യ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഭക്താനാം ഭക്തരുടെ ശമഭീപ്സദഃ അഭീപ്സദ ശം അഭീപ്സദഃ അനുഗ്രഹം മന്യമാന പ്രാദിഷ്ടം ദിശ മുത്തമം. അങ്ങനെ കുട്ടി എന്ത് ചെയ്ത് അതൊരു അനുഗ്രഹമായിട്ട് എടുത്തുകൊണ്ട് എവിടേക്ക് പോയി? ദിശ ഉത്തരം, ഉത്തര ദിശയിലേക്ക്. മീനിങ് നോക്കാം. തഥാ ആ സമയം, ആ സമയം, തത്ത് അത്, അഹം ഞാൻ, ഞാൻ, ഈശസ്യ ഭഗവാന്റെ ഭക്താനാം ഭക്തരുടെ ശം ശം കൃപ ശം അഭീപ്സദ അഭീപ്സദ ആഗ്രഹിച്ച അനുഗ്രഹം അനുഗ്രഹം മന്യമാന ഇത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണെന്ന് ചിന്തിച്ചുകൊണ്ട് പ്രാദിഷ്ടം യാത്രയായി ദിശം ഉത്തരം ിലേക്ക് യാത്രയായി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സദാ സ്വഭക്തർക്ക് അനുഗ്രഹം മാത്രം കാക്ഷിക്കുന്ന ഭഗവാന്റെ സവിശേഷ കരുണയായി ഇതിനെ സ്വീകരിച്ച ഞാൻ അപ്രകാരം ചിന്തിച്ചുകൊണ്ട് ഉത്തര ദിശയിലേക്ക് പ്രയാണം ആരംഭിച്ചു. അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് ചിന്തിച്ചു. അതെന്തുകൊണ്ടാണ്? ആത്മജ്ഞാനം ലഭിച്ചതുകൊണ്ട്. വേറെ വല്ല കുട്ടികളാണെന്നുണ്ടെങ്കിലോ അതുപോലെ അമ്മ എവിടെയാണോ ജോലി ചെയ്തിരുന്നത് ആ വീടുകളില് ദാസ്യവേലഞ്ഞെടുത്ത് അങ്ങനെ പോകുമായിരുന്നു, അല്ലെ? ബാക്കി ആരുമില്ല. അപ്പം നാട്ടുകാരുടെ വീട്ടില് ദാസ്യവേല എടുത്ത് അതേപോലെ നടക്കുമായിരുന്നു. പക്ഷേ ഭക്തനായതുകൊണ്ട് അനുഗ്രഹം മാത്രം കാക്ഷിക്കുന്ന ഭഗവാന്റെ സവിശേഷ കരുണയായിട്ട് ഇതിനെ സ്വീകരിച്ചു. ഇതൊരു ഭഗവാന്റെ കാരുണ്യമാണ്. എനിക്ക് ഈ ലോകത്തിലെ പലതും ചെയ്യാനുണ്ട് എന്നൊരു കർമ്മം ഓർത്തുകൊണ്ട് ഉത്തര ദിശയിലേക്ക് പ്രയാണം ആരംഭിച്ചു. ഭാവാർത്ഥം: ഭഗവാന്റെ വിശ്വസ്ത ഭക്തർ ഓരോ കാൽവയ്പിലും ഭഗവാന്റെ അനുഗ്രഹ ആദേശങ്ങൾ ദർശിക്കുന്നു. എന്തും നടക്കുന്നത് ഭഗവാന്റെ നിശ്ചയമാണ് എന്ന് മനസ്സിലാക്കിയാണ് അവര് പ്രവർത്തിക്കുക. ലൗകികമായ അർത്ഥത്തിൽ വിഷമകരമായി തോന്നുന്ന സന്ദർഭങ്ങളെയും ശരിക്കും ഇത്ര നാളും നോക്കിയത് വലുതാക്കിയ അമ്മയില്ല, അതും ചെറുപ്പമായ കുട്ടി. എന്നിട്ടും ഭഗവാന്റെ അനുഗ്രഹ ആദേശം ലൗകികമായ അർത്ഥത്തിൽ വിഷമകരമായി തോന്നുന്ന സന്ദർഭങ്ങളെയും അവർ ഭഗവാന്റെ സവിശേഷ കൃപയായി അംഗീകരിക്കുന്നു. ഇത് ഭഗവാന്റെ ഒരു കൃപയാണെന്ന് വിചാരിച്ചുകൊണ്ട് ലൗകിക അഭിവൃദ്ധി ഒരു തരത്തിലുള്ള ഭൗതിക ജ്വരമാകുന്നു. ലൗകികമായിട്ട് ഇങ്ങനെ അഭിവൃദ്ധിപ്പെട്ട കുറേ കാശുണ്ട്, മക്കളുണ്ട്, നല്ല ജോലിയുണ്ട്, അങ്ങനെയൊക്കെ ആകുമ്പോൾ അതൊരു ഭൗതിക ജ്വരമാകുന്നു. ജ്വരം എന്ന് വെച്ചാല് ഒരു മരുന്നും ഇല്ലാത്ത ഒരു രോഗത്തിനാണ് ജ്വരം എന്ന് പറയുക. ഏറ്റവും കൂടിയ മുന്തിയ പനി, അല്ലെ? അങ്ങനെയുള്ള ഭൗതിക ജ്വരമാകുന്നു. ഭഗവത് കൃപയാൽ ഈ ഭൗതിക ജ്വരത്തിന്റെ താപം ക്രമേണ ശമിക്കുകയും ആത്മീയ ആരോഗ്യം പടിപടിയായി കരസ്ഥമാവുകയും ചെയ്യുന്നു. നമ്മൾ ഭൗതികയിൽ നിന്ന് വിരക്തി നേടി തുടങ്ങുമ്പോൾ എന്താവും? ആത്മീയ ആരോഗ്യം കൂടും. ഭൗതിക ജ്വരത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾ ആത്മീയ ആരോഗ്യം പടിപടിയായി കരസ്ഥമാവുകയും ചെയ്യുന്നു. ലൗകികരായ ജനങ്ങൾ ഇതിനെ തെറ്റിദ്ധരിക്കുന്നു. വേറെ ഉള്ളവരെന്താ പറയും? നോക്കിയാ മോനന്റെ പാടുഞ്ഞു പോയി, ഒരു ചിന്തയില്ല, അമ്മ മരിച്ചപ്പോഴത്തേനോ അവ സ്ഥലം വിട്ടു എന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നും ആരെ പറ്റി എന്ത് പറഞ്ഞാലും അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഭഗവാന്റെ ഇച്ഛയാണെന്ന് കരുതി പുകഴ്ത്തിയാലും ഇകഴ്ത്തിയാലും ഒക്കെ അതിൻ്റെ വഴിക്ക് വിടണം. ഇതാണ് നമ്മൾ ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ ഉയർത്തേണ്ടത്. എന്ത് വേണം? എല്ലാം ഭഗവാന്റെ ഇച്ഛയെന്ന് കരുതി. അല്ലേ പറയണം, നാളെ നാമം ജപിക്കേണ്ട, ഇന്നതൊക്കെ ചെയ്യേണ്ട, എന്നിട്ടും ഭഗവാൻ എനിക്കിത് ചെയ്തില്ലേ എന്നാണ് നമ്മൾ എപ്പോഴും ഒരു പരാതിക്കുണ്ട്. നമ്മ എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള ഒരു അവസരവും വെറുതെ വിടില്ല. അതിങ്ങനെ എടുത്തോണ്ടിരിക്കും. അപ്പൊ എല്ലാം ഭഗവാന്റെ ഇച്ഛയെന്ന് കരുതിയിട്ട് ഈ പുകഴ്ത്തലും ഇകഴ്ത്തലും ഒക്കെ അതിന്റെ വഴിക്ക് വിടണം. ദ്വന്ദ്ങ്ങളിൽ പെടാതിരിക്കണം, ശ്രമിക്കണം നമ്മൾ.
പെട്ടെന്നൊന്നും പറ്റില്ല, പക്ഷെ ശ്രമിക്കണം. ദ്വന്ദ്ം എന്ന് വെച്ചാൽ സുഖം, ദുഃഖം, ചൂട്, തണുപ്പ്. നമ്മൾ ഒരു ഫാൻ, ഒരു കറണ്ട് അയ്യോ എന്തൊരു ചൂടാണേന്ന് പറഞ്ഞ അങ്ങനെ തുടങ്ങും. ഞാൻ കാണുന്ന വസ്ത്രം അത് എപ്പോഴും വെച്ചിട്ടുകൊണ്ടിരിക്കുള്ളൂ. ഹരേ കൃഷ്ണ. എപ്പോഴും ചൂട് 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 തന്നെയാണ്. അപ്പൊ അത് നമ്മൾ ഇത്തിരി ഒക്കെ ഒന്ന് സഹിക്കാൻ വഴി. അതേപോലെ എവിടെയെങ്കിലും നമ്മൾ എന്തൊരു മഴയാണ്, അങ്ങനെ ഇങ്ങനെ. മഴ വന്നാ അതിന് കുറ്റം, ചൂട് വന്നാ അതിന് കുറ്റം, അങ്ങനെ. അപ്പൊ എന്ത് ചെയ്യണം? എല്ലാത്തിലും ദ്വന്ദ്ങ്ങളിലൊന്ന് പെടാതിരിക്കുക. കറണ്ട് പോയി, ശരി, എന്ത് ചെയ്യാൻ പറ്റും, വരട്ടെ. അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അല്ലെ ചൂടുണ്ട്, ശരി, ഒന്നും കൂടി നോക്കാം, എത്ര ചൂട് വരുന്നറിയാലോ, അങ്ങനെ വിചാരിക്കുക. അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളിൽ നിന്ന് ഒരിത്തിരി വിട്ട് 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 പോവുക. അതേപോലെ ഭക്തിയുത സേവനത്തിൽ മുഴുക. ആ സമയത്ത് എന്തോരം പണിയാണ്, പണിയെടുത്തെടുത്ത് മതിയായി എന്ന് പറയും. പക്ഷെ ആ സമയത്ത് ഒരു പ്രഭാഷണം ഓൺ ചെയ്ത് വെച്ചിട്ട് പണിയെടുത്ത് നോക്കിയേ, ആ പണി നിസ്സാരമായിട്ട് തീരും. ആ പ്രഭാഷണം കേട്ട് നമ്മൾ ആ പണി ഇത്ര വേഗം പാത്രം കഴിയച്ച, ഇത്രേ ഉള്ളൂ, അയ്യോ കുറച്ചും കൂടി പാത്രം ഉണ്ടായിരുന്നു, ഇനിയും കഴുകായിരുന്നു എന്നുള്ളൊരു ചിന്തയിലേക്ക് വരും. അങ്ങനെ നമ്മുടെ മനസ്സിനെ ഉയർത്താൻ ശ്രമിക്കണം. പിന്നെ തെറ്റുകുറ്റങ്ങൾ, നമുക്ക് എല്ലാവർക്കും തെറ്റുണ്ട്, കുറ്റുണ്ട്, ഒന്നും തികഞ്ഞവരല്ലാതെ. അതൊക്കെ അംഗീകരിക്കുക. ഭഗവാൻ ഇത്രയൊക്കെ തന്നുള്ളൂ, ഇത്ര ഭംഗിയൊക്കെ നമുക്ക് കിട്ടിയുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും, ഇത്രേ ഉള്ളൂ, അങ്ങനെ അങ്ങോട്ട് അംഗീകരിക്കുക. അതേപോലെ നമ്മുടെ ശബ്ദം ഇങ്ങനെയായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചുകൊണ്ട് അത് സഹിക്കാൻ നോക്കുക. അയ്യോ എനിക്ക് അങ്ങനെയെന്ന് പറഞ്ഞ് ഇതായിട്ടിരുന്നിട്ട് എന്ത് കാര്യമുണ്ട്, ആരെങ്കിലും വന്നു കൊണ്ടുവന്ന് തരുമോ നമ്മൾക്ക്? അപ്പോൾ എല്ലാം കുറച്ചൊന്ന് അംഗീകരിക്കുക, ആത്മപരിശോധന നടത്തുക. ഹരേ കൃഷ്ണ. ക്ലാസ് ഉണ്ടാവോ? നമ്മുടെ സമയം കഴിഞ്ഞു. ഓക്കെ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭു